കുട്ടികളെ സ്കൂളിൽ മണ്ണച്ചിങ്ങാണ്ട് നേരെ ഇങ്ങോട്ട് വന്നിക്കണ വല്ല പൈസന്റെ ആവശ്യത്തിനേറ്റ് ഇക്കാരം ഒക്കെ അങ്ങനെ തോന്നണത്. ഇപ്പോൾ ആ മാപ്പിളക്ക് പണിയൊന്നും ഇല്ലായിരിക്കല്ലേ. എന്തേലും ചോദിച്ചാ കൊടുക്കാൻ നിക്കണ്ടട്ടാ, ഒന്നും ഇല്ലാന്ന് പറഞ്ഞോളുണ്ടു. ഇതിനെ പറ്റിയാണല്ലോ പറയണത്. ഞാൻ ഓരോടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, ഒക്കെ പൈസ വേണമെന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. എന്തോലിപ്പോ ഇങ്ങനൊക്കെ പറയുന്നു. പേരയും പറമ്പോ ഓൾക്ക് മാത്രം ഉള്ളതല്ലല്ലോ, ഇങ്ങക്കും കൂടി ഉള്ളതല്ലേ. നിങ്ങളല്ലേ ഇപ്പൊ ഇത് നോക്കി നടക്കണോക്കെ. എങ്ങനെയെങ്കിലും ഇത് വിറ്റിങ്ങാണ്ട് വേഗം നമുക്കൊരു പെര കയറ്റാൻ നോക്കണം. എന്നാ പിന്നെ ഓള് ഈ വരവൊന്നുണ്ട് നിക്കുമല്ലോ. തറവാട് പെരയാണ് എന്നുള്ള ഓളൊരു വർത്താനം കാരനാണ് മനുഷ്യന്മാരിങ്ങനെ സഹിച്ചു നിക്കണത്. എന്തെങ്കിലും ഒരു നക്കാപ്പിച്ച കൊടുത്ത് ഒഴിവാക്കിയാൽ മതി. ഓൾക്കിപ്പോ പെരയും പറമ്പൊക്കെ ഉണ്ടല്ലോ. ഓളെ പേരില് സ്വന്തമായിട്ട് സ്ഥലമുണ്ട്, വീടുണ്ട്, ഒക്കെ ഉണ്ടല്ലോ. നമ്മക്കല്ലേ ഇല്ലാത്തത്. അപ്പൊ ഇതെങ്ങനെയെങ്കിലും ഒക്കെ ഓളെ പറ്റിച്ചിട്ട് നമുക്ക് കൈക്കലാക്കണം. ഇങ്ങോട്ട് വരി, വന്നിട്ട് ഇങ്ങള് സംസാരിച്ചു നോക്കി. 1,00,000 ഉറുപ്പ്യൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഓള് നേരാണ് പോയിക്കോളും. ഇപ്പൊ ഓളെ മാപ്പിളക്ക് പണിയില്ലാത്തതാണ്. അപ്പൊ ഓൾക്ക് അത് കിട്ടിയാൽ മതിയാവും. നിങ്ങൾ ഇനി ഓരോന്ന് പറയണ്ടട്ടോ. ഇനി കാർ എടുത്തു അതാക്കി ഇതാക്കിന്നൊന്നും പറയാൻ നിക്കണ്ടട്ടോ. പൈസ ഒന്നും കയ്യിലില്ലാന്ന് പറഞ്ഞോളുണ്ട്. പണിയും കുറവാണെന്ന് പറഞ്ഞോളുണ്ട്. ആ എന്നായിക്കോട്ടെ, നിങ്ങൾ വേഗം വരാൻ നോക്കി. പിന്നെ ഓളെ പൈസക്ക് വേണ്ടിട്ട് തന്നെ ഈ കാര്യം വന്നിട്ടുണ്ടാവുക. പിന്നെ സ്നേഹത്തോടെ എന്താ പെരുമാറല്. ആ ഞാൻ ഇക്കാക്ക് വിളിച്ചിരുന്നപ്പോ ഇക്കിപ്പ വരാന്ന് പറഞ്ഞിരിക്കണ കേട്ടാ. പിന്നെന്താ എനിക്ക് പണിയൊക്കെ ഉണ്ടപ്പോ. ഇപ്പൊ കുറവാണ് എന്ന് പറഞ്ഞിട്ട്. പണി കുറവേന്നു. ഇപ്പൊ തുടങ്ങിയിരിക്കണ്, കുഴപ്പമൊന്നുമില്ല. എന്നാലും ജീവിച്ചു പോവാളൊക്കെ ഉണ്ട്. ഇവിടെയും തന്നെ ഇക്കാക്ക് തീരെ പണിയില്ല. ആകെ ഇടങ്ങാറായിരിക്കണം. കാണുമ്പോ വലിയ പെരന്റെ ഉള്ളിലൊക്കെയാണ് നിക്കണത്. പറഞ്ഞിട്ട് ഇപ്പൊ എന്താ കാര്യം, 1 ഉറുപ്പ്യ കജ്ജിലില്ല. എന്തേലും കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട എന്തേലും വാങ്ങി കൊടുക്കണമെങ്കിൽ അതും ഇല്ല. നിങ്ങളെ മേത്തൊക്കെ പണ്ടൊക്കെ ഉണ്ടല്ലോ, അതൊന്നും എന്തേലും ചെയ്തൂടെ? ആ കയ്യുമ്മൊക്കെ സ്വർണ്ണ അത് പിന്നെ ഇക്ക എടുക്കൂലല്ലോ. അത് നമ്മള് കല്യാണം കഴിച്ച് വരുമ്പോ